ഹായ് ടിപ് ടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന അഞ്ചാം ക്ലാസ്സിലെ പേജ് നമ്പർ 156 എക്സസൈസിലെ കണക്കുകളാണ്. അപ്പം നമ്പർ ഒന്നും കൊടുത്തിട്ടില്ല, എല്ലാവരും നമ്പർ കൊടുക്കുക. അപ്പം നമുക്ക് ഓരോ കണക്കായിട്ട് ചെയ്ത് നോക്കാം. നോട്ട്ബുക്ക്, പുസ്തകം, പേനയൊക്കെ വേണം. പുസ്തകം എടുത്ത് നോക്കുക, ടീച്ചർ ചോദ്യം വായിക്കുമ്പോൾ കൂടെ നോക്കി പോകാം. അപ്പോൾ ഈ പറയുന്നതൊക്കെ കൂടെ എഴുതി നോട്ട്ബുക്ക് ടീച്ചർ ഇവിടെ വായിക്കുമ്പോൾ നിങ്ങളിവിടെ നോട്ട്ബുക്കിൽ കുറിക്കുക. മനസ്സിലായല്ലോ, ടീച്ചർ ഇപ്പോൾ ഇവിടെ വായിക്കുകയാണ്. 1.75 മീറ്റർ നീളമുള്ള, അപ്പോൾ എന്ത് ചെയ്യണം, 1.75 എന്ന് നോട്ട്ബുക്കിൽ എഴുതുക. 1.75 മീറ്റർ നീളമുള്ള ചടലിൽ നിന്നും 1.5 മീറ്റർ, അപ്പോൾ അരയ്ക്ക് എങ്ങനെ പി ബൈ ക്യൂ ഫോമിൽ എഴുതാൻ പറ്റുമോ അത് നിങ്ങളതുപോലെ നോട്ട്ബുക്കിൽ എഴുതുക കേട്ടോ. പുസ്തകം എടുത്തല്ലോ, അപ്പോൾ ടീച്ചർ വായിച്ചു തരാം. ഓരോ കണക്കായിട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. അപ്പോൾ നമുക്കിന്ന് കണക്ക് ചെയ്തു കൊണ്ടാക്കാം. 1 കണക്ക് കേട്ടോ. അപ്പോൾ എന്താണ്, 1.75 മീറ്റർ നീളമുള്ള, എഴുതിയ 1.75 എന്ന് എല്ലാവരും എഴുതിക്കോ. 1 4 3 1 കണക്കാണ്. 1 4 3 എഴുതിയിട്ട് കുറച്ച് സ്പേസ് അവിടെ വിട്ടതിന് ശേഷം ചരടിൽ നിന്ന് 1.5 മീറ്റർ ഇങ്ങോട്ട് മാറ്റി എഴുതുക കണ്ടോ. 1.5 മീറ്റർ. അപ്പോൾ ഇവിടെ ഈ ചരടിന് ഇവിടെ ടീച്ചർ എ എന്നും രണ്ടാമത്തിന് ബി എന്നും കൊടുത്തു കഴിഞ്ഞാൽ ചോദ്യം എന്താണ്, 1.75 മീറ്റർ നീളമുള്ള ചരടിൽ നിന്ന് 1.5 മീറ്റർ മുറിച്ച് മാറ്റിയാൽ മിച്ചമുള്ള ചരടിൻ്റെ നീളം എത്ര, ഇതാണ് ക്വസ്റ്റ്യൻ. മനസ്സിലായോ? അപ്പോൾ എ മൈനസ് ബി വേണം കണ്ടുപിടിക്കേണ്ടത് അല്ലേ, ചരടിൽ നിന്ന് മുറിച്ച് മാറ്റുന്നത്. അപ്പോൾ എന്താണ്, ഇവിടെ നമുക്ക് 1 × 4 = 3 എന്ന് എഴുതാം. മൈനസ് ഇവിടെ 2 × 1. ഇവിടെ ടീച്ചർ ഒറ്റ സ്റ്റെപ്പ് എഴുതിയെന്നേ ഉള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പും കൂടെ മുകളിൽ എഴുതുക. എ മൈനസ് ബി സമം 1 × 4 = 3 − 2 × 1 ഉണ്ടോ. ഇനി ഇവിടെ നോക്കിയേ, ഈ 3/4 അര പോകത്തക്ക വേണം നമുക്ക് എങ്ങനെ എഴുതാം. 4/3 2 സ്പ്ലിറ്റ് ചെയ്ത് എങ്ങനെ എഴുതാം, അരയും കാലും കൂടെ ചേരുന്നതാണ് എന്ത്, 3/4 കണ്ടോ. അപ്പം ഇങ്ങനെയുള്ള ഇങ്ങനെ ആലോചിച്ചാണ് എഴുതേണ്ടത്. അധികം പോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ പറയുമോ, കാലിൽ നിന്ന് അര പോവില്ല അതിലെ, പിന്നെ കാലിൽ നിന്ന് 3/4 പോവില്ല, അരയിൽ നിന്ന് 3/4 പോവില്ല. ഇതിപ്പോൾ നമുക്ക് 3/4 നിന്ന് അര പോകും. മനസ്സിലായല്ലോ. ഇനി നോക്കിയേ, സ്പ്ലിറ്റ് ചെയ്ത് കഴിയുമ്പോൾ വളരെ പെട്ടെന്ന് കണക്ക് ചെയ്യാൻ പറ്റും. സ്പ്ലിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അപ്പോൾ ഇവിടെ 1 × 4/3 ടീച്ചർ ഇങ്ങനെ എഴുതാൻ പോവുകയാണ്. എന്താണ്, 4 × 1 = 2 × 1 തിരിച്ചങ്ങ് എഴുതി സൗകര്യത്തിന് വേണ്ടി കേട്ടോ. ഇതിന് ഞാനിനി 4 × 1 = 2 − ഈ മൈനസിന് ബാധകം എല്ലാത്തിനും ബാധകമാണ്. അപ്പോൾ ബ്രാക്കറ്റ് ഇട്ടുകൊണ്ട് മൈനസ് ഇടേണ്ട എപ്പോഴും, അല്ലെങ്കിൽ തെറ്റിപ്പോ നമുക്ക്. ഈ 2/1 കൂടെ പോയി കഴിഞ്ഞാൽ ബാക്കി നമുക്ക് എന്ത് കിട്ടും, 1 4/1. അത് നമുക്ക് എങ്ങനെ എഴുതാം, 1 4/1 1/4 അല്ലേ. അപ്പം നോക്കിയേ, 1/4 കൂടെ അര കൂടെ കൂട്ടുമ്പോൾ എന്ത് കിട്ടും, 1.75 കിട്ടും അല്ലേ. അപ്പോൾ നമുക്ക് ആൻസർ ശരിയാണ് കിട്ടിയത്. ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ് രണ്ടാമത്തെ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് നോക്കിയേ, 3.5 കിലോഗ്രാം മത്തങ്ങയിൽ നിന്ന്. അപ്പം എഴുതിക്കോ, 3.5 കിലോഗ്രാം 3/2 3.5 കിലോഗ്രാം മത്തങ്ങയിൽ നിന്ന് 1.75 കിലോഗ്രാം മുറിച്ചെടുത്തു, ബാക്കിയുള്ള കഷണം എത്ര. 1.75 കിലോ 1.75 എഴുതിയോ, 1.75 1 4/3 മുറിച്ചെടുത്തതിന് ബി എന്നും ഫുൾ കഷ്ണത്തിന് എ എന്നും ടീച്ചർ പേര് കൊടുത്തു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്, അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എയിൽ നിന്നും ബി കുറയ്ക്കുക. എന്ന് വെച്ചാൽ 3.5 നിന്നും എന്ത് കുറയ്ക്കണം, 1.75 കുറയ്ക്കുക കണ്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ 3/4 അരയുണ്ട്. നമ്മളിപ്പോൾ ചെയ്ത കണക്കാണല്ലോ, അതവിടെ നോക്കേ, 3/4 അരയുണ്ട്. അപ്പോൾ ടീച്ചർ ഇനി എഴുതുന്നില്ല അത് കേട്ടോ. 3/4 അരയുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഈ സ്റ്റെപ്പിൽ 3.5 - ഇത് ടീച്ചർ ഇതിവിടെ അധികച്ചിഞ്ഞോണേ, 3 × 2/1 - 1 ഈ 3/4 ടീച്ചർ സ്പ്ലിറ്റ് ചെയ്ത് 1.5 കണ്ടോ, ഇങ്ങനെ എഴുതി. ഇനി അടുത്ത സ്റ്റെപ്പ് നോക്കിയേ, ഇവിടെ നമുക്ക് എന്തെല്ലാം പോകാൻ പറ്റും, അരയും അരയും പോകാൻ പറ്റും അല്ലേ. പിന്നെ 3/3 ഒന്ന് പോകുമല്ലോ, 3/1 പോയാൽ 2 അല്ലേ, 2 - പിന്നെ ഇവിടെ എന്തുണ്ട്, ഒരു കാലുണ്ട് അല്ലേ, 2 - 4 ഒരു 2/4 കാല് പോയാൽ എന്ത് കിട്ടും, 2/4 കാല് പോയാൽ എന്ത് കിട്ടും, 1 എടുത്തു കഴിഞ്ഞാൽ ഇതിനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ കാൽവീതം നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 4 കാല് കിട്ടും. അന്ന് 1 കാല് പോയാൽ പിന്നെ ബാക്കി 3 കാല് അല്ലേ. എന്ന് പറഞ്ഞാൽ 1/4 - 3 നമുക്ക് ആൻസർ കിട്ടും അല്ലേ.
ഒന്ന് നാലിൽ മൂന്നിൻ്റെ കാലുടെ കൂട്ടം രണ്ടാവും. അപ്പം ആൻസർ എന്താണ് കിട്ടിയത്? ഒന്നിൽ ഒന്നും നാലിൽ മൂന്ന് അല്ലേ. ഒന്നേ മുക്കാൽ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഒന്നേ മുക്കാലും ഒന്നേ മുക്കാലും കൂടെ കൂട്ടുമ്പോൾ എന്ത് കിട്ടും? മൂന്നര കിട്ടും അല്ലേ. അപ്പോൾ ഒന്നേ മൂന്നരയിൽ നിന്ന് ഒന്നേ മുക്കാൽ പോയാൽ തന്നെ കിട്ടും അല്ലേ. അപ്പോൾ ഒന്നേ മുക്കാലും എന്താണ്? മൂന്നരയാണ്. അപ്പം മനസ്സിലായല്ലോ. അപ്പം ഈ കണക്ക് കറക്റ്റായിട്ട് നമുക്ക് കിട്ടി. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യം ഒന്ന് നോക്കാം. അനു ഒരു വട്ടം വരച്ചു, അതിൻ്റെ 12/5 ഭാഗത്തിന് നിറം കൊടുത്തു. അനു എന്താണ് വരച്ചത്? വട്ടം വരച്ചിട്ട് അതിൽ 12/5 ഭാഗത്തിന് നിറം കൊടുത്ത്. ടീച്ചറുടെ 12/5 എന്ന് എഴുതി അല്ലേ. അനു വരച്ച വട്ടത്തിന് ഞാൻ പേര് കൊടുത്ത്, സർക്കിളിന് എ എന്ന് ഞാനങ്ങ് പേര് കൊടുത്തിട്ട് 12/5 എന്ന് ഞാൻ എഴുതി. ഇനി എത്ര ഭാഗം കൂടി നിറം കൊടുക്കണം? കോട്ടെ, ഇനി നമുക്ക് ബി ആണ് കണ്ടുപിടിക്കേണ്ടല്ലേ. ആകെ ഉള്ളൊരു വട്ടം ഉണ്ടായിരുന്നു, അതിനെന്ത് ചെയ്തു? അതിൽ 5 ഭാഗത്തിന് നിറം കൊടുത്ത്. ആകെ വട്ടത്തിൽ എത്ര കോളങ്ങളുണ്ട്? 12 കോളങ്ങൾ അല്ലേ. അപ്പോൾ ആകെയുള്ള കോളത്തിൽ നിന്നും അനു എന്താണ് ചെയ്തത്? 12/5. അപ്പോൾ ഒന്നിൽ നിന്നും 12/5 പോയാൽ ബാക്കി നമുക്ക് എന്ത് കിട്ടും? ഇങ്ങനെയാണ് കണക്ക് വരുന്നത്. കണ്ടോ, ഇത് പരീക്ഷയ്ക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യണം. അതുകൊണ്ടാണ് ടീച്ചർ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. നോക്കിയേ, 12/5. അപ്പോൾ ഇവിടെ നമ്മൾ എൽസിഎം എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ 12 എഴുതുക, ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ അല്ലേ. 12-5 സമം എന്ത് കിട്ടും? 12/5 പോയാൽ 7 അല്ലേ. 12/7 ഭാഗത്തിന് നമ്മൾ ഇനിയും വരെ നിറം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം 12/5 12/7 കൂടെ കൂട്ടി എന്ത് കിട്ടും? 7 5 12 സമം ഫുൾ വൃത്തമാണ്. മനസ്സിലായല്ലോ. അപ്പോൾ ഈ കണക്ക് നല്ലതുപോലെ ഇതെല്ലാം ചെയ്ത് പഠിക്കുക. ഇനി നമുക്ക് രണ്ട് കണക്കൂടി ചെയ്യാൻ സമയമുണ്ടെന്ന് തോന്നി. ടീച്ചർ നോക്കട്ടെ, മൂന്നാമത്തെ കണക്ക്. ഇനി നമുക്ക് നാലാമത്തെ കണക്കൊന്ന് ചെയ്യാം. നാലാമത്തെ ക്വസ്റ്റ്യൻ ടീച്ചർ വായിക്കാം. നോക്കിയേ, 10 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു തൊട്ടിയിൽ 3 4 3 ലിറ്റർ വെള്ളമുണ്ട്. എത്ര വെള്ളമുണ്ട്? 10 ലിറ്റർ വെള്ളം കൊള്ളുന്ന തൊട്ടിയിൽ. തൊട്ടിയിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും? 10 ലിറ്റർ വെള്ളം കൊള്ളും. മനസ്സിലായോ? 10 ലിറ്റർ വെള്ളം കൊള്ളുന്ന തൊട്ടിയിൽ 3 4 3 ലിറ്റർ വെള്ളമുണ്ട്. തൊട്ടി നിറയാൻ ഇനി എത്ര വെള്ളം വേണം? ഇനി എത്ര കൂടി ഒഴിച്ചാൽ ആ തൊട്ടി നിറയുമെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ആകെ എത്ര ലിറ്ററാണുള്ളത്? 10 ലിറ്റർ ഉണ്ട് അല്ലേ. അതിൽ എത്ര ലിറ്റർ ഉണ്ട്? അതിൽ 3 4 3 ലിറ്റർ ഉണ്ട് അല്ലേ. അപ്പോൾ ഇനി ബാക്കിയുള്ളത് കണ്ടുപിടിക്കണം. എങ്ങനെ കണ്ടുപിടിക്കും? 10ൽ നിന്നും 3 4 3 4 3 ലിറ്റർ കുറയ്ക്കുക. അപ്പോൾ എങ്ങനെ സ്റ്റെപ്പായിട്ട് ചെയ്യുക നോക്കിയേ. വഴിക്കണക്കായിട്ട് പറഞ്ഞ് ചെയ്യുക, എങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. മനക്കണക്കായിട്ട് കൂട്ടാൻ ചിലപ്പോൾ തെറ്റിപ്പോൾ, അതുകൊണ്ട് ടീച്ചർ പറഞ്ഞ് ശ്രദ്ധിച്ച് നോക്കിയിരിക്കുക. ഈ 10നെ ഇങ്ങനെ എഴുതിയതിന് ശേഷം ഞാൻ ഇതിനെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതാൻ പോവുകയാണ്. 3 അധികം 4 3 നോക്കിയേ, കുറയ്ക്കുകയാണ് കേട്ടോ. ചേച്ചിയുടെ ചിഹ്നം നെഗറ്റീവ്, പോസിറ്റീവ്, ഇപ്പോൾ നെഗറ്റീവാണ്. 10ൽ നിന്ന് കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ 10ൽ നിന്നും 3 പോവും, എന്ത് കിട്ടും? 10ൽ നിന്നും 3 പോയാൽ നമുക്ക് എന്ത് കിട്ടും? 7 കിട്ടും അല്ലേ. 7 3 ആണ് 10. ഇനി ഇനി എന്ത് ചെയ്യണം? ഇനി ഇതിൽ നിന്നും 4 3 കുറയ്ക്കണം. ഈ 7നെ നമുക്ക് 6 1 എഴുതാം. കണ്ടോ, 6 1 7 അല്ലേ. ഇനി നമുക്ക് ഈ 1ൽ നിന്ന് 3/4 കുറയ്ക്കാം അല്ലേ. 1ൽ നിന്ന് 3/4 കുറച്ചാൽ എന്ത് കിട്ടും? 1/4 കിട്ടും അല്ലേ. 1നെ 4 ഭാഗിച്ചാൽ 3 ഭാഗം പോയാൽ ബാക്കി 1 ഭാഗം 1/4. അപ്പോൾ നമുക്കിവിടെ എന്ത് കിട്ടും? 1ൽ നിന്ന് 3/4 പോയാൽ 1/4 കിട്ടും. 6 4 1 ആൻസർ കിട്ടും. കേട്ടോ, 6 4 1 നോക്കിയേ. അപ്പോൾ നോക്കിയേ, ഇവിടെ നോക്കിയേ, ഈ 6 4 1 ആൻസർ കിട്ടി നമുക്ക്. കറക്റ്റാണോ എന്ന് അറിയാൻ വേണ്ടി രണ്ടും കൂടെ കൂട്ടിയാൽ 10 കിട്ടുമോ എന്ന് നോക്കുക. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെയ്യാൻ പോകുന്ന സ്റ്റെപ്പ് ഇതാണ്. ഇവിടെ നോക്കിയേ, 3ഉം 4ൽ 3 കൂടെ 3ഉം 4ൽ 3 കൂടെ 6 4 1 കൂടെ കൂട്ടുക. 10 കിട്ടുമോ നോക്കിയേ. 10 കിട്ടുമോ എന്ന് നോക്ക്. 3ഉം 6 3 9 അല്ലേ. 3/4 കൂടെ 1/4 കൂട്ടുമ്പോൾ 10. കണ്ടോ, അല്ല, 3/4 കൂടെ 1/4 കൂട്ടുമ്പോൾ
1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9 1 10 1 9
ഒരു പഞ്ചായത്തിലെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പഞ്ചായത്ത് റോഡ് വെട്ടിയ കാര്യം. പഞ്ചായത്തിൽ കഴിഞ്ഞ വർഷം 14.43 കിലോമീറ്റർ റോഡ് പുതുതായി നിർമ്മിച്ചു. എത്രയാണ് നിർമ്മിച്ചത്? റോഡ് നിർമ്മിച്ചത് 14.43 കണ്ടോ. 14.43 കിലോമീറ്റർ റോഡ് നിർമ്മിച്ചു. 14.43 കിലോമീറ്റർ റോഡ് നിർമ്മിച്ചു, പുതുതായിട്ട് നിർമ്മിച്ചു. ഈ വർഷം 16.41 കിലോമീറ്റർ. ഈ വർഷം നിർമ്മിച്ച എത്രയാണ്? 16.41 കിലോമീറ്റർ റോഡ് നിർമ്മിച്ചു. ഈ വർഷം എത്ര കിലോമീറ്റർ കൂടുതൽ നിർമ്മിച്ചു? അപ്പോൾ റോഡ് എത്രമാത്രം കൂടുതൽ നിർമ്മിച്ചു എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. കഴിഞ്ഞ വർഷത്തെ റോഡ് നിർമ്മാണം 14.43 ആയിരുന്നു. ഈ വർഷം അവർ കുറച്ചുകൂടി കൂട്ടി. അപ്പോൾ അത് എന്തുമാത്രമാണ് അവർ ഈ വർഷം കൂട്ടിയെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ 16.41 നിന്ന് 14.43 കുറയ്ക്കണം. ഇങ്ങനെയല്ലേ നമുക്ക് കിട്ടുള്ളൂ അല്ലേ. അപ്പോൾ ഇതിനെ നമുക്ക് 16 + 4 - ബ്രാക്കറ്റ് ഇട്ടോളണം കേട്ടോ. 14 + 4 = 3 എന്ന് എഴുതി. ഇങ്ങനെയാണ് കണക്ക് ശ്രദ്ധയോടെ നോക്കിയിരിക്കേണ്ടത് കേട്ടോ. ഈ 16 + 4 അവിടെ അതുപോലെ എഴുതിയതിന് ശേഷം ഇവിടെ നമുക്കൊരു മാജിക്ക് കാണിക്കണം. എന്താണ് ആ മാജിക്ക്? നമ്മൾ കാണിക്കാൻ പോകുന്ന മാജിക്ക് എന്നറിയാമോ? ഈ 14 + 4 സ്പ്ലിറ്റ് ചെയ്ത് അങ്ങ് എഴുതാൻ പോവുകയാണ്. ഇവിടെ നമുക്ക് 4 + 1 ഉണ്ട് അല്ലേ. അതുപോലെ നമുക്ക് ഇവിടെയും എഴുതാം. എങ്ങനെ എഴുതാം? 4 + 1 = 1/2 എന്ത്? മുക്കാലെന്ന് പറയുന്നത് മനസ്സിലായല്ലോ. അപ്പോൾ ഈ 4 + 1 ഇത് നെഗറ്റീവാണ് വരുന്നത്. ടീച്ചർ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഈ നെഗറ്റീവും പോസിറ്റീവും വെട്ടിപ്പോയി. പിന്നെ നമുക്ക് 16 - 14 കുറയ്ക്കാം. അപ്പോൾ എന്ത് കിട്ടും? 2 കിട്ടും അല്ലേ. ഇനി ഈ കണ്ടോ, ഈ കാലിവിടെ പോയി, ഈ കാലം പോയി, 16 + 14 പോയി, 2 കിട്ടി. ഇനി ഒരു സംഖ്യയുടെ പോകണ്ടേ. ഏതാണ്ട് ഈ 2 + 1 പോയിട്ടില്ല. ഈ 2 + 1 കൂടി വിടുന്നത് എഴുതുക കേട്ടോ. അപ്പോൾ 2 - 1/2 പോയാൽ, 2 - 1 അര പോയാൽ നമുക്ക് എത്ര കിട്ടും ആൻസർ? 1 + 2 = 1 കിട്ടും. 1/2 × 2 മനസ്സിലായല്ലോ. അപ്പോൾ ഈ ആൻസറും കറക്റ്റായിട്ട് കിട്ടി. അപ്പോൾ 5 കണക്ക് വരെ നമ്മളിവിടെ ഇന്ന് ചെയ്തു. നോക്കട്ടെ, 6-ാമത്തെ ക്വസ്റ്റ്യൻ ടീച്ചർ ഒന്ന് വായിച്ച് നോക്കട്ടെ. വേണ്ട, ഇന്ന് നമുക്ക് 5 വരെ നിർത്താം കേട്ടോ. അപ്പോഴിനി അതിൻ്റെ അടുത്തുള്ള കണക്കുകൾ നമുക്ക് അടുത്ത ക്ലാസ് ചെയ്യാം. അപ്പോൾ ഈ കണക്കുകളെല്ലാം നല്ലതുപോലെ ചെയ്ത് പഠിക്കുക. എല്ലാവർക്കും നന്മകൾ നേരിട്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.